ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാനിവിടെ ചെയ്യുന്നത് യമഹ MT വണ്ടിയുടെ ഫ്രണ്ട് ബ്രേക്ക് പേഡ് മാറുന്നതാണ്. പേഡ് മാറുന്നതാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കത് എങ്ങനെ മാറുമെന്ന് നോക്കാം. നമുക്ക് 12T വെച്ച് അല്ലെങ്കിൽ 12ന്റെ റിങ്സ് വെച്ച് ഈ രണ്ട് ബോൾട്ട് ഇളക്കണം നമുക്ക്. ഓക്കെ, ഞാനത് ഇളക്കുകയാണ്. അതുകൊണ്ട് 2 ബോൾട്ട് ഇളകി കഴിഞ്ഞു. ഇനി അവനെ ഇത് കാലിപ്പർ പതുക്കെ ഞാൻ ഊരിയെടുത്തു. കണ്ടോ, ഇതാണ് പേഡ്. അപ്പോൾ നമുക്ക് ചെറിയൊരു കണക്ടർ വെച്ച് ഈ ലോക്കിനെ പതുക്കെ ഞാൻ പൊക്കിയെടുക്കണം. അതുകൊണ്ടോ, ഇതാണ് ലോക്ക്. ഈ 2 ലോക്ക് നമ്മളിങ്ങനെ ഇളക്കിയെടുത്തു. ഇനി ഈ സ്റ്റഡിനെ പതുക്കെ ഇങ്ങനെ പിടിച്ച്, ചിലത് വരില്ല, അപ്പോൾ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇവിടെ ഒന്ന് തട്ടി കൊടുക്കണം. ഇതാണ് പേഡ്. ഓക്കെ, അപ്പോൾ ഇനി ഇത് പുതിയ പേഡ്. കണ്ടോ, ഇതാണ് പുതിയ പേഡ്. ഇതൊന്ന് ഇളക്കി അപ്പോൾ ഇതിൽ കുറച്ച് ഗ്രീസും കൂടെ വയ്ക്കാം. ഇത് ഇളക്കി ഗ്രീസ് വയ്ക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതിനിടയ്ക്കൂടെ തന്നെ നമുക്ക് ഈ പിസ്റ്റനെ ആണ്ടോ, ഓക്കെ, ഇങ്ങനെ മട്ടത്തിന് കൊണ്ടുപോകാം. നമ്മൾ ഇതിലും പുരട്ടി കഴിഞ്ഞു. ഓക്കെ, ഇനി ഇത് ഇങ്ങനെ വയ്ക്കുക. ശരി, അടുത്തിന് നമുക്ക് പുതിയ പേഡ് കണ്ടില്ലേ, ഈ പേഡ് ഈ സൈഡിൽ ഈ സ്ലോട്ടിൽ അവിടെ ഒരു സ്ലോട്ടുണ്ട്, ചെറിയൊരു ഇടയുണ്ട്. അപ്പോൾ അവിടെ വച്ച് കഴിഞ്ഞു. അടുത്തത് ഈ സൈഡിൽ കണ്ടില്ലേ വച്ചു. ഓക്കെ, ഇനി അടുത്ത് ഈ സ്റ്റഡ്, നേരത്തെ ഇളക്കിയെടുത്ത സ്റ്റഡ് കണ്ടില്ലേ, ഇവിടെ നിന്ന് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞു. ഇനി ഈ ലോക്ക് കണ്ടോ, 2 എണ്ണം ഉണ്ട്. അപ്പോൾ ഒരെണ്ണം ഇട്ട് കഴിഞ്ഞു. അപ്പോൾ 2 ലോക്കും ഇട്ട് കഴിഞ്ഞു. ഇവിടെ ചെറിയൊരു ഇട ഇങ്ങനെ വരുത്തിയിട്ട്, കാരണം ഈ ഡിസ്കിനകത്ത് കയറണമല്ലോ. ഡിസ്ക് ഇതിനിടയ്ക്ക് കയറണം. അപ്പോൾ അതിനെ ഗ്യാപ്പ് നമ്മൾ കുറച്ച് ശരി ഇങ്ങനെ ഗ്യാപ്പ് ആക്കിയിട്ട് നേരത്തെ ഊരി എടുത്തതുപോലെ തന്നെ അനക്കാതെ കണ്ടില്ലേ. ഓക്കെ, കയറി കഴിഞ്ഞു. എന്നിട്ട് ഈ തകിടും കൂടെ കറക്റ്റായി വെച്ചിട്ട് ബോൾട്ട് നേരത്തെ ഊരിയതുപോലെ തന്നെ മേലുള്ളത് അതുപോലെ പിന്നെ 12ന്റെ T വെച്ച് അല്ലെങ്കിൽ റിങ്സ് വെച്ച് ഫുൾ ടൈറ്റ് ചെയ്യണം. ഓക്കെ, ശരി, കണ്ടില്ലേ. അപ്പോൾ ഇതൊന്നും ഞാൻ പിടിച്ച് വിടുമ്പോഴും ടെമ്പറായി കഴിഞ്ഞു. അപ്പോൾ ബ്രേക്കായി. അപ്പോൾ പേഡ് മാറിയത് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ യമഹ MT വണ്ടിയുടെ ബ്രേക്ക് പേഡാണ് ഞാൻ മാറ്റിയത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.